സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ക്രിസ്തുവിന്റെ ഉത്ഥാനം കെട്ടുകഥയല്ല, ഭാവനാസങ്കല്പമല്ല ഇന്നലെ നാം കാണുകയായിരുന്നു. പരമ്പരാഗതമായി മാർപ്പാപ്പമാർ നൽകി വരാറുള്ള ഉർബി എത് ഓർബി, നഗരത്തിനും ലോകത്തിനും എന്ന സന്ദേശത്തിൽ ഫ്രാൻസിസ് പാപ്പ ഈ ഈസ്റ്റർ ദിനത്തിലും ഓർമ്മിപ്പിച്ചത് അതുതന്നെയാണ്. ആദ്യ ഈസ്റ്റർ സന്ദേശം ശിഷ്യന്മാർ ഏറ്റുവാങ്ങിയത് ഭയത്തോടും ആശങ്കയോടെയുമാണ്. ഇന്നാകട്ടെ ഒരു യുദ്ധത്തിൻ്റെയും സർവനാശത്തിൻ്റെയും ഭയപ്പാടിലും ആശങ്കയിലും ലോകം ഈസ്റ്റർ സന്ദേശത്തെ ഗ്രഹിക്കാൻ ശ്രമിക്കുകയാണ്. മാർപ്പാപ്പ വിശേഷിപ്പിച്ചതുപോലെ ഒരു യുദ്ധത്തിൻ്റെ ഈസ്റ്റർ, ആൻ ഈസ്റ്റർ ഓഫ് വോർ. ഈസ്റ്ററും മനുഷ്യൻ്റെ വീണ്ടെടുപ്പും ഉയർപ്പും കെട്ടുകഥയാണെന്ന് വിശ്വസിക്കാനാണ് ഈ ചരിത്രപാഠങ്ങളിൽ നിന്ന് എളുപ്പം. കാരണം യുദ്ധത്തിൻ്റെയും സർവനാശത്തിൻ്റെയും ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. 1955 ജൂലൈ 9 പ്രശസ്തരായ 10 ശാസ്ത്രജ്ഞന്മാരും ചിന്തകരും ഒപ്പിട്ട ഒരു പൊതുനിവേദനമാണ് ഐൻസ്റ്റീൻ റസ്സൽ മാനിഫെസ്റ്റോ. പാപ്പ അതിൽ നിന്ന് ഒരു വാക്യം ഉദ്ധരിക്കുന്നുണ്ട്, ഒരു റെറ്ററിക്കൽ ക്വസ്റ്റ്യൻ. നമ്മുടെ മനസാക്ഷിയുടെ നേർക്കുള്ള ചോദ്യമാണത്, ഉത്തരം നാം തന്നെ പറയണം. നാം മനുഷ്യകുലത്തിൻ്റെ അന്ത്യം വരുത്തണോ അതോ യുദ്ധങ്ങൾക്ക് അറുതി വരുത്തണോ? ഐൻസ്റ്റീൻ റസ്സൽ മാനിഫെസ്റ്റോ ആണവ യുദ്ധങ്ങൾ കൊണ്ടുണ്ടാകുന്ന യഥാർത്ഥ സാധ്യതകളിലേക്കും അതുണ്ടാക്കാനിടയുള്ള സർവനാശത്തിലേക്കും, യൂണിവേഴ്സൽ ഡെത്ത്, നമ്മുടെ ശ്രദ്ധയെ അടിയന്തരമായി ക്ഷണിക്കുകയായിരുന്നു. അവർ അതിലൊരു അന്ത്യനിവേദനം പോലെ പറയുന്നുണ്ട്, നമ്മളെല്ലാം മനുഷ്യരാണെന്ന് ഓർക്കുക, ബാക്കിയെല്ലാം മറന്നേക്കുക. റിമെമ്പർ യുവർ ഹ്യൂമാനിറ്റി ആൻഡ് ഫോർഗെറ്റ് ദ പാസ്റ്റ്. നാസ്തികരായ ചിന്തകർ എഴുതിയതാണവ. അതിനാൽ തന്നെ മാനവരാശിയുടെ നിർണായക ശക്തി മാനവരാശി തന്നെയാണെന്ന് അവർ നിരീക്ഷിച്ചു നിർത്തുന്നു. മനുഷ്യൻ മനുഷ്യൻ മാത്രമല്ല, ദൈവിക ഛായ, ഇമേജ് ഓഫ് ഗോഡ് ആണെന്ന് വിട്ടുകളയുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യരായ നാം നമ്മുടെ മാനുഷികത മറന്നുകൊണ്ട് പരസ്പരം ഉന്മൂലനം ചെയ്യാൻ നോക്കുകയാണ്. മനുഷ്യരുടെ അവസാന വാക്ക് മനുഷ്യനല്ല, മരണമല്ല, ഉയർപ്പിലാണ് അവസാന വാക്ക്. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതുപോലെ 2 കൊല്ലം കൊണ്ട് കോവിഡ് നമ്മെ നല്ല പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഇരുൾനാഴിയിൽ നിന്ന് നമ്മൾ കൈകോർത്ത് നടന്നു വരേണ്ടതായിരുന്നു. എന്നാൽ നമ്മിൽ ക്രിസ്തുവിൻ്റെ അരൂപിയല്ല, കായേൻ്റെ അരൂപിയാണുള്ളതെന്നും തോന്നുന്നു. സഹോദരനെ ശത്രുവായി കാണുന്ന കായേൻ. യോഹന്നാൻ 20:19 നിങ്ങൾക്ക് സമാധാനം എന്ന് ഉദ്ധിതൻ ശിഷ്യരുടെ അടുത്ത് ആശംസിക്കുന്നതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പാപ്പ പറയുന്നു, സമാധാനമെന്നത് ഒരു കെട്ടുകഥയല്ല, അത് സാധ്യമാണ്, അത് നമ്മുടെ കടമയാണ്, പ്രഥമമായ ഉത്തരവാദിത്വവുമാണ്. ഇന്ന് യോഹന്നാൻ 20:11-18 നാഥൻ കല്ലറയിൽ മഗ്ദലന മറിയത്തിനോട് സംവദിക്കുന്ന ഭാഗം. നാഥൻ തൻ്റെ സമാധാന സന്ദേശം പകരുന്നതിന് തൊട്ടു മുൻപെയുള്ള ഭാഗമാണിത്. നമ്മുടെ സമാധാനം മാനുഷിക പദ്ധതികളിലല്ല, ദൈവാർപ്പണത്തിലാണ് എന്ന് ഒന്നുകൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു ഭാഗം. തൻ്റെ കാലിനെ പുണർന്ന് പിടിച്ചിരിക്കുന്ന മഗ്ദലന മറിയത്തോട് നാഥൻ പറയുന്നു, മെയ്മാവു ഹാപ് ടു. സാധാരണ അർത്ഥത്തിൽ എന്നെ തൊടരുത് എന്ന് നാം ഇതിനെ മനസ്സിലാക്കാറുണ്ട്. എന്നാൽ സ്പർശിക്കുക, അപ്റ്റുമായി എന്ന പദം വെറും ഒരു സ്പർശനത്തെ അല്ല വിവരിക്കുന്നത്. വളരെ രസകരമായ വ്യാഖ്യാനങ്ങൾ ചരിത്രഗതിയിൽ ഈ വാക്കിനെ ചുറ്റിപ്പറ്റി നൽകപ്പെട്ടിട്ടുണ്ട്. രാസ സ്വഭാവമുള്ള സ്പർശനമാണത് അപ്റ്റുമായി. സ്പർശിക്കപ്പെടുന്നതിൻ്റെ ഘടനയെ തന്നെ അത് മാറ്റിമറിക്കുന്നു. പിടിക്കുക, കൊളുത്തുക, ഇരിക്കുക എന്നൊക്കെ ഗാഢാർത്ഥങ്ങൾ അവ പേറുന്നു. മാറ്റിമറിക്കാൻ കഴിവുള്ള സ്പർശമാണത്, നന്മയിലേക്കോ തിന്മയിലേക്കോ. ഉദ്ധിതൻ നമ്മെ മാറ്റിമറിക്കുന്നതിന് പകരം നാം ഉദ്ധിതൻ നൽകുന്ന അനുഭവങ്ങളെ വളച്ചൊടിക്കാൻ നോക്കരുത്. അവൻ തൻ്റെ ഉയർപ്പിന് മുൻപ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നതുപോലെയല്ല ഉയർപ്പിന് ശേഷം. അതിനാൽ തന്നെ കേവലം മാനുഷിക സങ്കല്പങ്ങൾ കൊണ്ടും യുക്തികൾ കൊണ്ടും മേലിൽ അവനെ നോക്കരുത്. ചരിത്രത്തിൻ്റെ നീരാളിപ്പിടുത്തങ്ങളിൽ ഊന്നിക്കൊണ്ട് ഉദ്ധിതനെ വായിക്കരുത്. ചരിത്രത്തിൽ വീണ്ടും വീണ്ടും യുദ്ധങ്ങൾ അരങ്ങേറുന്നത്, ഉയർപ്പിനെ നാം അറിയാതെ പോകുന്നത് ഈ നീരാളിപ്പിടുത്തം കാരണമാണ്. യന്ത്രങ്ങളുടെ സാങ്കേതിക വിദ്യയിൽ സ്പർശം എന്നത് വളരെ സാധ്യതയുള്ളൊരു ഭാഷയായി പരിഗണിക്കപ്പെടുന്നുണ്ട്. ടച്ച് ഡിവൈസസ്, ഹാപ്റ്റിക് ടെക്നോളജീസ്. അതേസമയം സ്പർശനവും ദർശനവും പരിമിതമായി പോയ ചില വ്യക്തികളുണ്ട്. അവർക്ക് ചലനാത്മകതയോ സ്പർശനശേഷിയോ ഇല്ലാതെ പോകുന്നു. കേവലം ശാരീരികമായ ഒരവസ്ഥ മാത്രമല്ല ഇത്. ആരാലും സ്പർശിക്കപ്പെടാതെ, ഒരിഞ്ച് പോലും മുന്നോട്ട് വയ്ക്കാനാകാതെ തഴയപ്പെട്ട ജീവിതങ്ങളുടെ ദൃശ്യരേഖ കൂടിയാണ്. അതിനാൽ തന്നെ ഈ ജീവിതങ്ങൾ നമ്മുടെ മനസാക്ഷിയുടെ നേർക്കുള്ള ചോദ്യചിഹ്നങ്ങളായി മാറണം. അത് നമ്മുടെ മനസാക്ഷിയെ തൊടണം, അത് നമ്മെ ചലിപ്പിക്കണം, നമ്മൾ അവരെ സ്പർശിക്കുവോളം.
നമ്മൾ പറയാറില്ലേ ടച്ചിങ് ക്വസ്റ്റ്യൻസ് എന്ന്, ഹൃദയത്തെ തൊട്ടുലയ്ക്കുന്ന ചോദ്യങ്ങൾ. ഇന്ന് അപ്പോസ്തല പ്രവർത്തനം 2:36 മുതൽ 41 വരെ പത്രോസ് ഇതുപോലൊരു ഹൃദയമുലയ്ക്കുന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്, സഹോദരരെ നാം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട്. ക്രിസ്തുവിന്റെ ജീവിത പാഠങ്ങൾ ഹൃദയം നിറങ്ങിക്കൊണ്ട് കേൾക്കുകയായിരുന്നു ജനം. അവർ ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് തങ്ങളുടെ ജീവിതം പരിവർത്തനപ്പെടുത്തിക്കൊണ്ടാണ്. ഇന്ന് സങ്കീർത്തനം 33, സ്തുതിയാണ് ഏറ്റവും ഉന്നതമായ പ്രാർത്ഥനയെന്ന് അത് നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവം നമ്മോടുകൂടി ആയിരിക്കുന്നതിനെയും അവൻ നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളെയും ഓർമ്മിപ്പിക്കുമ്പോൾ, കിന്നരവും വാദ്യോപകരണങ്ങളും ഏട്ടിപ്പാടുവനെന്ന സങ്കീർത്തകൻ പറയുന്നു. അർദർ ലസാക്ക് എന്നൊരു ശാസ്ത്രജ്ഞൻ വാക്കുകളുടെ ജീവോർജത്തെ സംഗീതം ഇടർത്തുന്ന ധ്വനികളാൽ നാം ഉണർത്തണം എന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. സംസാര വൈകല്യങ്ങളും മുഖത്തെ പേശികൾക്ക് ബലക്കുറവുമുള്ളവർക്ക് ഒരു ചികിത്സാ രീതിയായി. നമ്മുടെ ശബ്ദസാധ്യതകളെ വോക്കൽ ലൈഫ്, ധ്വന്യാത്മക ജീവിതം എന്ന് അദ്ദേഹം വിളിച്ചു. ശബ്ദത്തിന് അനുഭവങ്ങളെ ഉണർത്താനുള്ള ഊർജമുണ്ടത്രേ. ശബ്ദത്തിന് സ്പർശനശേഷിയുണ്ടെന്ന് നാം നേരത്തെ കേട്ടതുപോലെ പ്രഭാഷണ കലയിൽ റെറ്ററിക് ഹൃദയത്തെ തൊടുന്ന ചോദ്യങ്ങൾ വാക്കിന്റെ ഈ സ്പർശനശേഷിയെയാണ് സാധ്യമാക്കുന്നത്. ഫ്രാൻസിസ് പാപ്പായാലും പത്രോശ്ലീഹായാലും നാം ആദ്യം കണ്ടതുപോലെ, ഐൻസ്റ്റീൻ റസൽ മാനിഫെസ്റ്റോയിൽ നാം ശ്രദ്ധിച്ചതുപോലെ, ഇന്ന് ദൈവവചനത്തിന്റെ ജീവശക്തിയെക്കുറിച്ച് സങ്കീർത്തകൻ പാടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആ ശബ്ദ മികവ് നമ്മളും അനുകരിക്കാൻ സങ്കീർത്തകൻ പറയുന്നുമുണ്ട്. ഉച്ചത്തിൽ മികവോടെ പാടുവിൻ എന്ന് പറയുമ്പോൾ, നവ്യമായി ഒരു ഗാനം ഉതിർക്കുവിൻ എന്ന് പറയുമ്പോൾ, പുതിയ ഗാനം മികവോടെ ഉണർവോടെ പാടുവിനെന്ന്. പലപ്പോഴും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഈ മൂന്ന് ഭാവങ്ങളും തികയാതെയാണ് നാം പാടുന്നത്.